എല്ലാവർക്കും ബിലൂസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കാം. അപ്പം നമുക്ക് തുടങ്ങല്ലേ. അപ്പം നമ്മൾ അയിലേക്ക് വേണ്ടിയിട്ട് തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള പച്ചരി അരച്ചെടുത്താണ് കേട്ടോ. ഉപ്പും കൂട്ടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളി വേണം. ഈ ചെറിയുള്ളി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അതിലേക്ക് ഉള്ളി നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നന്നായി ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ മാവ് അരച്ചെടുത്തപ്പോൾ അതിലേക്ക് കുറച്ച് ജീരകവും കുറച്ച് ഉള്ളി ഇട്ടിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് കരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമില്ല. ഇപ്പം നമ്മുടെ ഉള്ളിയും ജീരകവും ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളി നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുത്ത് ചട്ടിക്ക് തന്നെ ഒരു രണ്ട് കൈയിലോളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ചുറ്റിച്ചെടുക്കുക. ചുറ്റിച്ചെടുക്കുമ്പോൾ റൗണ്ടിൽ കിട്ടില്ലേ, അങ്ങനെ ചുറ്റിച്ചെടുക്കുക. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതിനപ്പോൾ നമുക്ക് കറിയൊന്നും വേണമെന്നില്ല, കട്ടൻ ചായ വെച്ച് ഇതും കൂടെ കഴിക്കാം. ഞങ്ങളിവിടെ ഇതിന് ഉള്ളിയപ്പം എന്നാണ് പറയുക. എല്ലാ സ്ഥലത്തും അതവിടെ പറയാമെന്നറിയില്ല. എന്തായാലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിച്ചാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ്സ്